ഓസ്ട്രേലിയയിലെ മൂന്നാമത്തെ ലാർജസ്റ്റ് അർബൻ സിറ്റിയായ ബലറാത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ എന്റെ വീഡിയോ. ഗ്രാമ്പിയൻസ് റീജിയന്റെ അണ്ടറിലാണ് ബലറാത്ത് വരുന്നത്. മെൽബണിൽ നിന്ന് ഏകദേശം 1.5 മണിക്കൂറോളം യാത്രയുണ്ട് ബലറാട്ടിൽ എത്തിച്ചേരാനായിട്ട്. പക്ഷെ ഇതൊന്നും കൊണ്ടല്ലാട്ടോ ബലറാട്ട് ഫേമസ് ആയത്, ബലറാട്ടിന്റെ മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്ന സ്വർണ്ണ നിക്ഷേപം കൊണ്ടാണ്. ഓസ്ട്രേലിയയിൽ പാമ്പുണ്ട്, എട്ടുകാലി ഉണ്ടെന്നുള്ള കഥകളൊക്കെ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഓസ്ട്രേലിയയിൽ പല സ്ഥലങ്ങളിലും വെറുതെ കുഴിച്ചിട്ടുണ്ടെങ്കിൽ കൂടി സ്വർണം കിട്ടുമെന്നുള്ള കഥ അധികമായി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. 1851 ആദ്യമായിട്ട് ബലറാട്ടിലെ ഗോൾഡിന്റെ നിക്ഷേപം കണ്ടെത്തുന്നത്. അതോടെ ബലറാട്ട് വിക്ടോറിയൻ ഗോൾഡ് റഷിന്റെ സുപ്രധാന കണ്ണികളിൽ ഒന്നായിട്ട് മാറുകയായിരുന്നു. അങ്ങനെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഗോൾഡ് റഷിന്റെ ഭാഗമായിട്ട് ആൾക്കാർ ബലറാട്ടിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു. ഒരാഴ്ചയിൽ 6000 മൈനേഴ്സ് ആണ് ഇവിടെ വന്നു പോയിക്കൊണ്ടിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ബലറാട്ടിലുള്ള ഒട്ടുമിക്ക നേറ്റീവ്സിൻ്റെയും ആൻസസ്റ്റേഴ്സ് ഇങ്ങനെ സ്വർണം തേടി ബലറാട്ടിലേക്ക് മൈഗ്രേറ്റ് ചെയ്തവരാണെന്നാണ് ഗൂഗിൾ അമ്മച്ചി പറയുന്നത്. ഒരു കാലത്ത് ലോകത്തിൻ്റെ തന്നെ സ്വപ്നഭൂമിയായിരുന്ന ബലറാട്ടിൻ്റെ ഇന്നത്തെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ബലറാട്ടിലേക്കുള്ള നമ്മുടെ യാത്ര ആരംഭിക്കേണ്ടത് അവന്യൂ ഓഫ് ഓണർ എന്ന മെമ്മോറിയലിൻ്റെ മുന്നിൽ നിന്ന് തന്നെയാവണം. 1st World War പങ്കെടുത്ത സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന ബലറാത്തിലെ 3801 ആൾക്കാരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ മെമ്മോറിയൽ പണികഴിപ്പിച്ചിരിക്കുന്നത്. ആർച്ച് ഓഫ് വിക്ടറി അഥവാ അവന്യൂ ഓഫ് ഓണറിന്റെ ഇരുവശങ്ങളിലായിട്ടും 3801 മരങ്ങളാണ് നട്ടുവച്ചിരിക്കുന്നത്. ഓരോ മരങ്ങളും ഓരോ സൈനികനെ പ്രതിനിധാനം ചെയ്യുന്നു. ബലറാട്ട് മുതൽ ബെറുംബീറ്റ് വരെ നീണ്ടുകിടക്കുന്ന 22 km റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ടും ഈ മരങ്ങൾ അങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു. ഓരോ മരങ്ങളും ഓരോ ഓർമ്മകളായിട്ട്, കൂടാതെ അവരുടെ ഓരോരുത്തരുടെയും പേരുകൾ കൊത്തിവെച്ചിരിക്കുന്ന 72 ഫലകങ്ങളും നമുക്കവിടെ കാണാൻ കഴിയും. ഇതിനോട് ചേർന്ന് തന്നെ കാണുന്ന റോൾ ഓഫ് ഓണർ എന്ന് പറയുന്ന മെമ്മോറിയലിൽ വേൾഡ് വാർ 2 പങ്കെടുത്ത ആൾക്കാരുടെ പേരും ആൽഫബറ്റിക്കൽ ഓർഡറിൽ ലിസ്റ്റ് ചെയ്തേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. മനസ്സിനെ ഒരുപാട് സ്പർശിച്ച സ്ഥലമാണിത്. അവന്യൂ ഫോണറിൻ്റെ തൊട്ട് സൈഡിലായിട്ട് കാണപ്പെടുന്ന ഈ ഭാഗം അറിയപ്പെടുന്നത് ഗാർഡൻ ഓഫ് ദ ഗ്രീവിംഗ് മദർ എന്നാണ്. യുദ്ധത്തിൽ മരണപ്പെട്ടു പോയ തൻ്റെ മകൻ്റെ ചിത്രം നെഞ്ചോട് ചേർത്ത് നിന്ന് വിതുമ്പുന്ന ഒരമ്മയുടെ രൂപവും അവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. ഐ ഹാഡ് നോ സ്കിൽ ടു ഓഫർ, ഐ ഹാഡ് നോ വെൽത്ത് ടു സ്പെൻഡ്, മൈൻ വാസ് എ ഗ്രേറ്റർ ഗ്ലോറി, ഐ ഹാഡ് എ സൺ ടു സെൻഡ്. സൈലൻ്റ്ലി ദ ഷെയ്ഡ്സ് ഓഫ് ഈവനിങ് ഗ്യാദർ റൗണ്ട് മൈ ലോൺലി ഡോർ. Silently they bring before me the face I shall see no more. 100 വർഷത്തെ പഴക്കമുള്ള വഴികളാണെങ്കിലും എത്ര ഹൃദയസ്പർശിയായിരിക്കുന്നു അല്ലേ. ബലറാട്ട് സിറ്റി സെന്ററിലേക്കാണ് നമ്മളിനി പോകുന്നത്. ബ്രിട്ടീഷ് മോഡൽ ബിൽഡിങ്ങുകളാണ് ബലറാത്ത് സിറ്റി സെന്ററിൽ ഏറെയും ഉള്ളത്. സെന്റ് ആൻഡ്രൂസ് യൂണിറ്റിംഗ് ചർച്ചാണ് നമ്മുടെ ഇടതുഭാഗത്ത് കാണുന്നത്. വലതുഭാഗത്ത് കാണുന്നത് സെന്റ് പാട്രിക് ചർച്ച്. സെന്റ് പാട്രിക് ചർച്ച് റോമൻ കത്തീഡ്രലാണ്. 1857-71 കാലഘട്ടത്തിലാണ് ആ പള്ളിയുടെ പണി കഴിപ്പിച്ചത്. തുടച്ചു മാറ്റപ്പെട്ട സ്കോട്ടിഷ് അധിനിവേശത്തിൻ്റെ സിംബോളിക് മോണുമെൻ്റാണ് സെൻറ്റ് ആൻഡ്രൂസ് ചർച്ച്. അത്ര വലിയ തിരക്കേറിയ ട്രാഫിക്കുള്ള ടൗൺ അല്ല ബലറാട്ട്. ടൗണിൻ്റെ പല ഭാഗങ്ങളിലും 2 മണിക്കൂറത്തേക്കും 1 മണിക്കൂറത്തേക്കുമൊക്കെ ഫ്രീ പാർക്കിംഗ് ഉള്ള ഏരിയകൾ കുറേ ഉണ്ട്. സെൻട്രൽ സ്ക്വയർ ഷോപ്പിംഗ് സെൻ്ററാണ് വലതുഭാഗത്ത് കാണുന്ന ആ വലിയ കെട്ടിടം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കാണുന്ന ഈ തലയുയർത്തി നിൽക്കുന്ന ഗോപുരമുള്ള കെട്ടിടം ബലറാത്ത് ടൗൺ ഹാളാണ്. 150 പഴക്കമുണ്ട് ആ കെട്ടിടത്തിന്. 1850 ഗോൾഡ് റഷിൻ്റെ കാലഘട്ടത്തിലാണ് ആ കെട്ടിടം പണി കഴിപ്പിച്ചത്. ഇന്നും ഒരു കേടും കൂടാണ്ട് അത് തലയുയർത്തി നിൽക്കുന്നു. ബലറാത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ഗോപുരങ്ങളിൽ ഒന്നാണ് ബലറാത്ത് ടൗൺ ഹാളിൻ്റേത്.
ടൗൺ ഹാള് പോലെ തന്നെ ബലറാത്ത് സിറ്റിയിലുള്ള പല കെട്ടിടങ്ങളും നിർമ്മിച്ചിട്ട് 100, 150 വർഷങ്ങളോളം കഴിഞ്ഞിരിക്കുന്നു. ഇന്നും അതിനൊന്നും ഒരു പോറലും കൂടാതെ നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഏകദേശം 40,000 വർഷങ്ങൾക്ക് മുൻപേ ഇൻഡീജിനസ് പീപ്പിള് കൺട്രി ഹോമായിട്ട് കൺസിഡർ ചെയ്തിരുന്ന ലാൻഡ് ഏരിയ ആയിരുന്നു ബലറാത്ത്. അവരുടെ ലാംഗ്വേജിൽ ബെല്ല ആറാട്ട് മീൻസ് റെസ്റ്റിംഗ് പ്ലേസ് എന്നാണ്. 1837 ഫസ്റ്റ് വൈറ്റ് സെറ്റിലറായിട്ട് ഇങ്ങോട്ട് വന്ന ആർച്ചിബാൾഡ് യുവല്ലി എന്ന ആളാണ് ഈ സ്ഥലത്തിന് ബെല്ലറാട്ട് എന്ന് പേരിട്ട് വിളിച്ചു തുടങ്ങിയത്. ഹിസ്റ്റോറിക്കലി ഒരുപാട് പ്രാധാന്യമുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഇതൊരു ഹെറിറ്റേജ് പ്ലേസ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പല ബിൽഡിംഗ് പ്രവർത്തനങ്ങളും നമ്മൾക്ക് ഇവിടെ നടത്താൻ പറ്റത്തില്ല. ബലറാത്ത് ഹെറിറ്റേജ് പ്രൊട്ടക്റ്റഡ് ഏരിയയ്ക്കുള്ളിലാണ് ബിൽഡിംഗ് എങ്കിൽ അത് റീഫർബിഷ് ചെയ്യുന്നതിന് പ്രത്യേകം നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് മാത്രമേ ബിൽഡിങ്സൊക്കെ റീഫർബിഷ് ചെയ്യാനോ റീകൺസ്ട്രക്റ്റ് ചെയ്യാനോ ഒക്കെ പാടുള്ളൂ. ബലറാട്ടിലെ ഏറ്റവും തിരക്കേറിയ ഷോപ്പിംഗ് ഏരിയയിൽ കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. നേരെ കാണുന്ന ബിൽഡിംഗ് ഹെർ മജസ്റ്റീസ് തിയേറ്റർ ആണ്. ഡബിൾ ബാൽക്കണീഡ് ഓഡിറ്റോറിയം ആണത്. 1875 ആ ബിൽഡിങ്ങിന്റെ പണി കഴിപ്പിച്ചത്. ദ ഓൾഡസ്റ്റ് പർപ്പസ് ബിൽഡ് തിയേറ്റർ ബിൽഡിംഗ് ഇൻ ഓസ്ട്രേലിയ എന്ന ഒരു ബഹുമതിയും കൂടി ആ ബിൽഡിങ്ങിനുണ്ട്. ബലറാട്ട് സഗ്ലാംബ് എന്നറിയപ്പെടുന്ന ഗ്യാസ് ലൈറ്റാണ് നമ്മുടെ മുൻപിലേ കാണുന്നത്. 1881 ഈ ലാമ്പ് ഇവിടെ സ്ഥാപിച്ചത്. 1904 ഇലക്ട്രിക് സ്ട്രീറ്റ് ലൈറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് വരെ ഈ സ്ട്രീറ്റിൽ വെളിച്ചം നൽകിക്കൊണ്ടിരുന്നത് ഈ ഗ്യാസ് ലൈറ്റ് ആണ്. അമേരിക്കൻ മൂവീസിൻ്റെ ചേസിംഗ് സീനിലൊക്കെ കാണുന്ന പോലത്തെ റോഡിലേക്കാണ് നമ്മളിപ്പോൾ എൻ്റർ ചെയ്യാൻ പോകുന്നത്. അങ്ങ് പാതാളത്തിലേക്ക് താന്നു കിടക്കുന്നൊരു വഴി. വീഗാലാൻഡിൽ ഒരു സ്ലൈഡിൽ കയറിയ പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ട് നമ്മൾ ഈ റോഡങ്ങ് ഇറങ്ങി ചെല്ലുമ്പോൾ. ഇറക്കും ഇറങ്ങി ചെന്ന് നേരെ മുന്നിൽ കണ്ട ബിൽഡിംഗ് കണ്ട് ഞാനൊന്ന് ഞെട്ടി. പോലീസ് സ്റ്റേഷനാണ്, ബെല്ലറാട്ടിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഒന്ന്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ബെല്ലറാത്തിനെ തന്നെ ചരിത്രത്തിലേക്ക് ഉയർത്തിയ സ്ഥലത്തേക്കാണ്. അത് തന്നെ ഗോൾഡ് മൈൻ, സുവർജിൻ ഹിൽ. പണ്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ തേടി വന്നുകൊണ്ടിരുന്ന സ്ഥലം. ഇന്ന് അതൊരു ഓപ്പൺ എയർ മ്യൂസിയമാണ്. 25 hectares ആ ലാൻഡ് അങ്ങനെ പരന്നു കിടക്കുന്നു. 1850 എങ്ങനെയാണോ ആ സ്ഥലം വരുന്നത് അതുപോലെ തന്നെ സിറ്റി കൗൺസിൽ അത് പ്രിസർവ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കാലഘട്ടത്തിലെ കോസ്റ്റ്യൂമൊക്കെ ധരിച്ച് അവിടുത്തെ സ്റ്റാഫുകളും വോളണ്ടിയേഴ്സും ഒക്കെ നമ്മളെ വെൽക്കം ചെയ്യാൻ അവിടെ ഉണ്ടാവും. ലോകത്തിലെ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് ഗോൾഡ് നഗറ്റായ ദ വെൽക്കം നഗറ്റ് കണ്ടുപിടിച്ചത് ഇവിടെ നിന്നാണ്. വെൽക്കം നഗറ്റ് ഇപ്പോഴും നമ്മുടെ മ്യൂസിയത്തിൽ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയും കൂടി ഞാൻ ഇതിൻ്റെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് പല വീടുകളുടെയും സ്ട്രക്ചർ നിർമ്മിച്ചിരുന്നത് വുഡ് വെച്ചിട്ടായിരുന്നു. അതിപ്പോഴും നശിച്ചു പോകാതെ അതേപോലെ തന്നെ അവർ പ്രിസർവ് ചെയ്തിരിക്കുന്നു. ഇതേപോലത്തെ 60 ഹിസ്റ്റോറിക്കലി റിക്രിയേറ്റ് ചെയ്ത കെട്ടിടങ്ങളാണ് ഈ ഒരു ചെറിയ ടൗണിൻ്റെ അകത്തുള്ളത്. അതിനകത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളും ആ കാലഘട്ടത്തിൽ എത്തിയ പോലെ തോന്നും. അന്നത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് ആളുകളെ കയറ്റി ഈ പോകുന്നത്. 4 പൂട്ടിയ കഷ്ടിച്ച് 12 പേർക്കിരിക്കാവുന്ന ഒരു കുതിരവണ്ടി. പണ്ടത്തെ ഫോട്ടോഗ്രാഫിക് സ്റ്റുഡിയോയും പ്രസ്സും മരുന്നുകടയും ബേക്കറിയും എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. അവിടേക്ക് ഇപ്പോഴും സാധനങ്ങൾ ഉണ്ടാക്കുന്നുമുണ്ട്, സെല് ചെയ്യുന്നുമുണ്ട്. ഇതൊരു ക്യാൻഡിൽ ഷോപ്പാണ്. 150 മുൻപ് അവരുണ്ടാക്കിക്കൊണ്ടിരുന്ന ക്യാൻഡിലുകളുടെ രൂപത്തിലും ഭാവത്തിലും ഒക്കെയാണ് ഇവിടെയും ക്യാൻഡിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഈ ചേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നത് എങ്ങനെയാണ് അന്നത്തെ കാലത്ത് ക്യാൻഡിലുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതെന്നാണ്. വളരെ വ്യക്തമായിട്ട് പുള്ളി പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ പോലെ അത്ര എളുപ്പമായിരുന്നില്ല മെഴുകുതിരി ഉണ്ടാക്കാനായിട്ട്. അന്ന് ഇതേപോലെ ഒരുപാട് കോട്ടുകൾ മുക്കി പൊക്കി എടുത്ത് അത് ഡ്രൈ ആയിട്ട് വീണ്ടും മൾട്ടിപ്പിൾ കോട്ട് ചെയ്ത് അങ്ങനെ ഉണക്കി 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 അങ്ങനെ ദിവസങ്ങൾ കൊണ്ടാണ് അവർ മെഴുകുതിരി ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് ഒരു ദിവസം ഉണ്ടെങ്കിൽ എത്ര മെഴുകുതിരി വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം അല്ലേ.
ഇതൊരു അണ്ടർഗ്രൗണ്ട് ടൂറാണ്. മൈനിൻ്റെ അങ്ങ് അടിയിലേക്ക് അവർ നമ്മളെ കൊണ്ടുപോകും. ഒരുപാട് താഴെയാണത്, പകുതി വരെ ട്രാക്കുള്ളൂ, ബാക്കി നമ്മൾ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് ചെല്ലും തോറും ഇരുട്ടിന് കട്ടി കൂടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മൊബൈലിൻ്റെ വെളിച്ചത്തിലാണ് നമ്മളിത് കാണുന്നത്, അതുകൊണ്ടാണ് ഇത് ഇരുട്ടായിട്ടിരിക്കുന്നത്. മൊബൈലിൻ്റെ ഒരു വെട്ടം തെളിച്ചാണ് നമ്മൾ നടക്കുന്നത്. ആ കാലത്ത് അവർ ഗോൾഡ് കണ്ടുപിടിച്ചിരുന്നത് എങ്ങനെയാണെന്ന് അവിടെ ഓരോ സ്കൾപ്ചേഴ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വളരെ നാരോ ആയിട്ടുള്ള പാസേജാണ്, അതുപോലെ തന്നെ ഭയങ്കര ഇരുട്ടുമാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് റാന്തലിൻ്റെയും ചെറിയ മണ്ണെണ്ണവിളക്കിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ഇരുന്നാണ് അവർ ഈ ഗോൾഡൊക്കെ കണ്ടുപിടിച്ചായിരുന്നത്. കമ്പനിയായിട്ട് കുഴിച്ച ഭാഗങ്ങളും അതേപോലെ തന്നെ സ്വർണം തേടി വന്ന ആൾക്കാർ കുഴിച്ച് വന്ന വഴികളും തുരങ്കങ്ങളും ഒക്കെ നമുക്ക് അവരെ കാണിച്ചു തരും. പല ഭാഗങ്ങളിലും ഇപ്പോഴും എടുത്തിട്ടില്ലാത്ത ഗോൾഡിൻ്റെ ബിറ്റ്സ് ആൻഡ് പീസസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ കാണുന്ന ഈ ഒരു ചെറിയ നദി ഒഴുകി വരുന്നത് മൈനിൻ്റെ അകത്തു നിന്നാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഇവരൊക്കെ ഈ കോരിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ അകത്ത് കോരിയിട്ടുണ്ടെങ്കിൽ ഗോൾഡിൻ്റെ ചെറിയ ഫ്രാഗ്മെൻറ്റ്സ് കിട്ടും. അപ്പോൾ ആ കിട്ടുന്നത് നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ കൊടുക്കാനുള്ള ഒരു ഷോപ്പ് പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഗോൾഡ് അതിൻ്റെ അകത്ത് കൊടുക്കുകയാണെങ്കിൽ അവരത് പൈസയായിട്ട് കൺവേർട്ട് ചെയ്ത് നമുക്ക് തരും. നമുക്ക് ഒരുപാട് ചെറിയ ഫ്രാഗ്മെൻറ്റ്സ് ഒക്കെ കിട്ടുവാണെങ്കിൽ, ഞാനും അതും ഇതൊക്കെ കോരി നോക്കിയായിരുന്നു, നമുക്ക് ചെറിയ ഫ്രാഗ്മെൻറ്റ്സ് കിട്ടി. അപ്പോൾ അതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിച്ചു തരാനായിട്ട് ഇവിടെ വോളണ്ടിയേഴ്സ് ഉണ്ട് കേട്ടോ. അവർ നമ്മളെ കാണിച്ചു തരും എങ്ങനെയാണ് നമ്മളത് എടുക്കേണ്ടതെന്ന്. അപ്പോൾ വെള്ളറാത്തിൻ്റെ ചരിത്രത്തെ തന്നെ തകിടം മറിച്ച ഒരു സ്ഥലമാണിത്. ഇനി നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. ഈ പറന്ന് കളിക്കുന്ന ഫ്ലാഗാണ് യുറേക്ക ഫ്ലാഗ്. 1854 ഈ മൈനേഴ്സ് എല്ലാം കൂടി ഗവൺമെൻറ്റിനെ പ്രൊട്ടസ്റ്റ് ചെയ്തു. ഈ മൈനിങ്ങിന് വേണ്ടിയിട്ട് സർട്ടിഫിക്കേഷൻ ഏർപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിനെ പ്രൊട്ടസ്റ്റ് ചെയ്തു. അപ്പോൾ അവർ ഉയർത്തിയ ഫ്ലാഗാണ് ഈ യുറേക്ക ഫ്ലാഗ്. 10,000-ലധികം ആൾക്കാർ പങ്കെടുത്ത ഒരു പാറ്റലിൽ മരണപ്പെട്ടത് 27 ആൾക്കാരാണ്. 120 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. അപ്പം നമ്മൾ ആ ഒരു മ്യൂസിയത്തിൽ വന്നേക്കാണ്. ഈ ഒരു മ്യൂസിയത്തിൽ പ്രത്യേകിച്ചും യുറേക്ക ഫ്ലാഗിനെ പറ്റിയും ഈ ഗോൾഡ് മൈനിങ്ങിൻ്റെയും ഗോൾഡ് റഷിൻ്റെയൊക്കെ ഹിസ്റ്ററിനെ പറ്റിയാണ് പറയുന്നത്. ഇപ്പം നമ്മൾ വന്നപ്പം 5 സമയം, ശരിക്കും പറഞ്ഞാൽ 10:00 to 5 ഇത് ഇതിൻ്റെ ഓപ്പണിംഗ് ടൈം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ജസ്റ്റ് ഈ മ്യൂസിയം അതിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഭാഗ്യത്തിൻ്റെ മ്യൂസിയം ഓപ്പൺ ആയിരുന്നു. 5 ആവാനായിട്ടൊരു 15 കൂടെ ഉള്ളതുകൊണ്ട് അവർ കയറി കണ്ടോളാൻ പറഞ്ഞു. അപ്പോൾ എന്താ അഡ്വാൻറ്റേജ് ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫാമിലിക്ക് പൈസ 22 അവിടെ കൊടുത്തിരുന്നത്. പക്ഷേ നമ്മൾ ലോക്കൽസ് ആയതുകൊണ്ട്, ബെല്ലറാത്ത് ഏരിയയിൽ താമസിക്കുന്ന ആൾക്കാരായതുകൊണ്ട് എൻട്രി ഫ്രീ ആയിരുന്നു. 68 ഭാരം വരുന്ന ഒരു ഗോൾഡ് നഗറ്റാണിത്. ഇത് 99.6% പ്യുവർ ഗോൾഡാണ്. ഇത് ഇൻവെൻറ്റ് ചെയ്തത് 1958. അന്നത്തെ കാലത്തെ 10,500 ഈ ഒരു ഗോൾഡ് നഗറ്റ് വിറ്റുപോയത്. അപ്പോൾ ഒരു ഗോൾഡ് നഗറ്റും അത് കിട്ടിയ പാത്രവും അവരതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ മുൻപ് പറഞ്ഞ ലോകത്തിലെ 2 വലിയ ഗോൾഡ് നഗറ്റ്. സ്വർണം തേടിയുള്ള യാത്രകളെല്ലാം എപ്പോഴും സന്തോഷം നിറഞ്ഞതായിരുന്നില്ല. ഒരുപാട് യുദ്ധങ്ങളും ബാറ്റിൽസും ഒക്കെ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് യുറേക്ക ബാറ്റിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഓയിൽ പെയിൻറ്റിംഗ് ആണ് ഈ വരച്ചേക്കുന്നത്. ജോർജ് ബ്രൗണിംഗ് എന്ന ചിത്രകാരനാണ് ഈ പെയിൻറ്റിങ് വരച്ചിട്ടുള്ളത്. യുറേക്ക ബാറ്റിലിൻ്റെ ഐക്കണായ യുറേക്ക ഫ്ലാഗിനെ പറ്റിയുള്ള ഒരു പ്രത്യേക ഭാഗം ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു റൂം മൊത്തം ഇരുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അത് ഇവർ പറഞ്ഞേക്കുന്നത് ഈ ഒരു ഫ്ലാഗിൻ്റെ ഡിസൈനും അതിൻ്റെ രൂപരേഖയും അത് ഫസ്റ്റ് ഉണ്ടാക്കിയ ഒരു മോഡലും ഒക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയൊരു ക്യാൻവാസിൽ അതിൻ്റെ ആദ്യത്തെ രൂപം ആദ്യമായിട്ട് അവരുണ്ടാക്കിയത് ക്ലോത്തിലാണ്. ആ ക്ലോത്ത് ഭയങ്കര സെൻസിറ്റീവാണ് ലൈറ്റിനോട്, അതുകൊണ്ടാണ് ഈ ഒരു റൂം ഡാർക്കായിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രൂപം അവരത് വലിയൊരു ക്യാൻവാസിൽ പ്രിസർവ് ചെയ്ത് വെച്ചേക്കുന്നത് എന്നാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ആദ്യത്തെ യുറേക്ക ഫ്ലാഗ്. മ്യൂസിയത്തിന് മുമ്പിലുള്ള ഈ കൊച്ചു വാട്ടർ ഫൗണ്ടെയിനും ഒരു ചെറിയ തടാകവും, തടാകത്തിൽ നീന്തി കളിക്കുന്ന വൈൽഡ് ഡക്കും, പിന്നെ അതിൻ്റെ ചുറ്റും പരന്ന് കിടക്കുന്ന പാർക്കും ഒക്കെ മിഴിവേകുന്നതായിരുന്നു.
ഒരുപാട് നേരം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ ടൈം കിട്ടിയില്ല, കാരണം ഓൾറെഡി ഈവനിങ് ആയിരുന്നു. പിന്നെ വിന്റർ ആയതുകൊണ്ട് 4:30 ആയപ്പോഴത്തേനും പതിയെ പതിയെ ഇരുട്ടി തുടങ്ങിയിരുന്നു. അപ്പോൾ എന്തായാലും വെട്ടം മുഴുവൻ തീരുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് ഭാഗം കൂടി കവർ ചെയ്യാണ്ട് അപ്പോൾ നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. സൂര്യാസ്തമയത്തെ പറ്റി പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ഭംഗിയാണ് ഇവിടുത്തെ സൂര്യാസ്തമയം കാണാൻ. കണ്ടില്ലേ നല്ല ഓറഞ്ച് മഞ്ഞ കളറിലിരിക്കുന്നത്, ചില ദിവസം നല്ല റെഡ് കളർ വരും, ചില ദിവസം ഒരു പിങ്കിഷ് കളറായിരിക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എൻ്റെ പ്രീവിയസ് 1-2 വീഡിയോകളിൽ ഞാൻ ഇവിടുത്തെ സൂര്യാസ്തമയം ഇട്ടിട്ടുണ്ട്, ചെറിയ എന്താ പറയുക ഷോർട്സ് പോലെ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ചെന്നിറങ്ങുന്നതാണ് ലേക്ക് വെണ്ടൂരി. ലേക്ക് വെണ്ടൂരി ഒരു മാൻമെയ്ഡ് ലേക്കാണ്. ഇതിൻ്റെ ചുറ്റിനും കാണുന്ന ഈ ഒരു വാക്കിംഗ് ട്രാക്ക് 6 കിലോമീറ്ററോളം നീളമുണ്ട്. അതിന് ഈ വെണ്ടൂരി എന്നുള്ള പേര് വന്നതിൻ്റെ പിന്നിൽ ഒരു ഫണ്ണി സ്റ്റോറിയുണ്ട്. വൈറ്റ് സെറ്റിലറായിട്ടുള്ള വില്യം യൂലി ഇവിടുത്തെ ഇൻഡിജീനിയസ് ആയിട്ടുള്ള ഒരു ലേഡിയോട് ഈ ഒരു ലേക്കിൻ്റെ പേരെന്താണെന്ന് ചോദിക്കുകയും അവരവരുടെ ലാംഗ്വേജിൽ വെണ്ടാരി എന്ന് പറയുകയും ചെയ്തു. വെണ്ടാരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ലാംഗ്വേജിൽ അതിൻ്റെ മീനിങ് ഗോ അവേ എന്നാണ്. പക്ഷേ നമ്മുടെ വലിയ അപ്പൂപ്പം വിചാരിച്ചു വെണ്ടൂരി എന്നായിരിക്കും ആ ഒരു സ്ഥലത്തിൻ്റെ പേരെന്ന്. അപ്പം അങ്ങനെയാണ് ഈ സ്ഥലത്തിന് അല്ലെങ്കിൽ ഈ ലേക്കിന് വെണ്ടൂരി ലേക്ക് എന്നുള്ള പേര് വന്നത്, ഈ ലേക്കിരിക്കുന്ന സ്ഥലത്തിന് വെണ്ടൂരി എന്നുള്ള പേരും വന്നത്. ഈ വെണ്ടൂരി ലേക്കിൻ്റെ കരയിലുള്ള വീടുകളാണ് ബല്ലറാത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ഹൗസസ് കേട്ടോ. 1.5 മില്യൺ വരെയാണ് ഇതിൻ്റെ കരയിലുള്ള വീടുകളുടെ വില. അപ്പോൾ ഇതിൻ്റെ കരയിൽ ട്രാംവേ ഉണ്ട്, ട്രാം മ്യൂസിയം ഉണ്ട്, അതേപോലെ തന്നെ ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്. അരണ്യങ്ങളും വൈൽഡ് ഡക്സും ഒക്കെ ഒരുപാട് ഈ ലേക്കിൽ കാണാം. അപ്പോൾ ഈ ലേക്കിൻ്റെ പല ഭാഗത്തും ഇങ്ങനെ ചെറിയ പാർക്കിംഗ് ഏരിയകളുണ്ട്. അവിടെ നമുക്ക് പാർക്ക് ചെയ്തിട്ട് വൈകുന്നേരത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുകയോ അതിലൂടെ ഒരു വാക്ക് പോവുകയോ അല്ലെങ്കിൽ നമുക്ക് ഫിഷിംഗ് ലൈസൻസ് ഉണ്ടെങ്കിലോ നമുക്കിവിടെ ഫിഷ് ചെയ്യാനും പറ്റും. ഫിഷിംഗ് ലൈസൻസ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫിഷിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ കരയിൽ വന്നിരുന്ന് മീൻ പിടിക്കുകയൊക്കെ ചെയ്യാം. ഈ ലേക്കിൻ്റെ കരയിൽ തന്നെയാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ 5 മണി ആയതുകൊണ്ട് തന്നെ ബൊട്ടാണിക്കൽ ഗാർഡൻ ഒക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടാകും, നമുക്കുള്ളിലേക്ക് കയറാൻ പറ്റത്തില്ല. അപ്പം ഗേറ്റ് തുറന്ന് കിടപ്പുണ്ട്. അപ്പം ഞാൻ ഉള്ളിലേക്ക് പോയി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വിൻ്റർ ആയതുകൊണ്ട് തന്നെ ഒത്തിരി പൂക്കളൊന്നുമില്ല, പക്ഷേ സമ്മറിൽ നമ്മൾ വന്നു കഴിയുമ്പോൾ നിറയെ പൂക്കളാണ് കേട്ടോ. വിൻ്റർ ആയതുകൊണ്ട് അവരതൊക്കെ കവർ ചെയ്ത് വെച്ചേക്കാണ്, ചെടികൾ നശിച്ചു പോകാതിരിക്കാനായിട്ടായിരിക്കണം. അതേപോലെ മരങ്ങളെല്ലാം ഇല കൊഴിഞ്ഞ് നിൽക്കുന്നു. പക്ഷേ സമ്മറിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്, ഒരുപാട് പൂക്കളും ഒക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. കൂടുതലും പൈൻ മരങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. സമ്മറിൽ ഗാർഡൻ ഷോസ് ഒക്കെ ഉണ്ടാവാറുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കുള്ള ഒരു എൻട്രി. ഇതുപോലത്തെ കുറേ എൻട്രികളുണ്ട്, പക്ഷേ ലേക്കിനോട് ചേർന്ന് കാണുന്ന ഒരു എൻട്രി പോയിൻ്റ് ഇതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബല്ലറാത്ത് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.